ഇത് ഉണ്ടാക്കാൻ പോകുന്നത് മഡ് ചിക്കനാണ്. ഇതോ ഞാൻ കണ്ടോ. ഓക്കെ, നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ഇപ്പം നമ്മൾ ചിക്കൻ നല്ല വൃത്തിക്ക് വാഷ് ചെയ്തു. ഇതിൻ്റെ വേസ്റ്റേജ് എല്ലാം കളഞ്ഞിട്ടുള്ളത്. ഇത് നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ സ്റ്റഫ് ചെയ്യുമ്പോൾ ചിക്കൻ്റെ ഉള്ളിൽ നിന്ന് മസാല നല്ലോണം പിടിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ബ്രസ്റ്റ് ഭാഗം എല്ലാ ഭാഗവും നല്ല വൃത്തിക്ക് കട്ട് ചെയ്യാം. അപ്പോൾ മസാല ഉള്ളിലേക്ക് കറക്റ്റായിട്ട് ഉള്ളിലേക്ക് കയറും. എല്ലാ ഭാഗത്തും നന്നായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇതിലേക്ക് ഇടാൻ പോകുന്ന റെസിപ്പിയാണ് പറയാൻ പോകുന്നത്. ഇത് ചില്ലി പൗഡർ, നമ്മളെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, അഞ്ചായിട്ട്. അതിൻ്റെ കൂടെ ജിഞ്ചർ പേസ്റ്റ് ഇടുക, ഗാർലിക് പേസ്റ്റ് ഇടുക. പിന്നെ അതിൻ്റെ ഫ്ലേവർ കുറച്ചും കൂടി നമുക്ക് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് മല്ലിച്ചപ്പും നമ്മുടെ കറി ലീഫ്, അത് കറിവേപ്പിലയും കൂടി കൂട്ടിയിടുക, മിക്സ് ചെയ്യുക. നമ്മൾ ഇതിലേക്ക് ഈ മസാലയൊക്കെ മിക്സ് ചെയ്യാൻ പോവാണ്. മുളക് പൊടി ഇടുക, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, മല്ലിപ്പൊടി ഇടുക, കുരുമുളക് ഇടുക, നമ്മുടെ ഗരം മസാല ഇടുക. ഇത് ഇഞ്ചിയുടെ പേസ്റ്റാണ്. ഇഞ്ചി പേസ്റ്റ് കുറച്ചിടുക ആവശ്യത്തിനനുസരിച്ച്. അതുപോലെ ഗാർലിക്, വെളുത്തുള്ളിയുടെ പേസ്റ്റാണ്, അത് കുറച്ചിടുക ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഇനി മല്ലിച്ചപ്പ് ലേശം മിക്സ് ചെയ്യാം. ആദ്യം അവസാനം കൊടുക്കാൻ മതി. ലെമൺ മിക്സ് ചെയ്യാം നല്ല വൃത്തിക്ക്. ഒരു ലെമൺ ഉപയോഗിക്കാം. മുട്ട നമ്മൾ ഈ ചിക്കൻ സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് മുട്ട ഉപയോഗിക്കുന്നത്. ഒരു മുട്ട നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. നമ്മൾ സാൾട്ട് ചേർത്തില്ല, ഉപ്പ് ചേർക്കണം. അത് ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. നമ്മൾ ഈ മസാല മിക്സ് ചെയ്യാൻ പോവാണ്. നന്നായിട്ട് മിക്സ് ചെയ്യാം. സോഫ്റ്റെല്ലാം നല്ലോണം പിടിക്കണം. എരിവ് നമ്മൾ ഈ ചിക്കൻ മസാല പുരട്ടാൻ പോവാണ്. നന്നായിട്ട് മസാല പിടിപ്പിക്കാം എല്ലാ സൈഡിലും. ഇത് നമ്മൾ മഡ് ചിക്കൻ ഉണ്ടാക്കാൻ പോവാണ്. ഇതാ ഈ ഇലയിലേക്ക് നമ്മൾ മഡ് ചിക്കൻ വെച്ചു കവർ ചെയ്യാൻ പോവാണ്. നല്ല വൃത്തിക്ക് നമ്മളെ വാഴയില വെച്ചിട്ട് നല്ല വൃത്തിക്ക് കവർ ചെയ്യാം. ഇത് നമ്മളെ വാഴയുടെ നാര്, അത് വെച്ചിട്ട് തന്നെ നമ്മൾ കെട്ടാൻ പോവാണ്. ഇത് നമ്മൾ ഒരു തളിരിലയാണ് നല്ലത്. തളിരിലയിൽ ഈ ചിക്കൻ, നമ്മൾ ഉണ്ടാക്കിയ ചിക്കൻ അതിൽ വെച്ചിട്ട് കെട്ടി വെക്കാൻ പോവുകയാണ്. നമ്മുടെ വാഴയുടെ നാര് കൊണ്ട് തന്നെ കെട്ടാൻ പോകുന്നത്. നല്ല വൃത്തിക്ക് കെട്ടി വെക്കുക. അഴിയാത്ത വിധം കെട്ടുക.
നമ്മുടെ സിൽവർ ഫോയിൽ പീടിയെല്ലാം കിട്ടും, നമ്മളെ കടയിലെല്ലാം വാങ്ങാൻ പറ്റുന്ന സാധനമാണ്. 60 രൂപ കൊടുത്ത് പറ്റുന്ന സാധനമാണ്. ആ സാധനം നമ്മൾ ഇതിൽ വെച്ചിട്ട് കവർ ചെയ്യാൻ പോവാണ്. നല്ല വൃത്തിക്ക് കവർ ചെയ്യാം, റോൾ ചെയ്യാം, നല്ല വൃത്തിക്ക് റോൾ ചെയ്യാം. ഇതൊരു 9 മീറ്ററിൻ്റെ സിൽവർ ഫോയിലാണ്. അതിനനുസരിച്ച് നമ്മൾ മതിയാ. ഇനി നമ്മതാ ഇപ്പോൾ എല്ലാം റെഡി ആയിരിക്കുകയാണ്. ചിക്കനിൽ നമ്മൾ മസാല വെച്ചു, അതിനുശേഷം ഇലയിലിട്ട് വാട്ടിയെടുത്ത ഇലയിലിട്ടിട്ട് നമ്മൾ കവർ ചെയ്തു. അതിനുശേഷം സിൽവർ ഫോയിലിട്ടു. ഇതാ അടുത്തതാ നമ്മൾ ഈ മണ്ണും കൂടി നമ്മളെ മെയിനായിട്ടാണ്, മണ്ണിലിട്ടിട്ടാണ് നമ്മൾ ഇത് ചെയ്യാൻ പോകുന്നത്. ഇത് കവർ ചെയ്യാൻ പോകണം. ഏകദേശം 1 ഇഞ്ച് കനത്തിൽ നല്ല വൃത്തിക്ക് മണ്ണിട്ട് സെറ്റ് ചെയ്യാം. മൊത്തം ടച്ച് ചെയ്യുന്നു. ഇത് ആദ്യം ഇത് ചളി ഇത് സെറ്റാവാൻ കുറച്ച് പണിയെടുക്കും. മാക്സിമം നമ്മതാ ഇത് തീയിലേക്ക് വെക്കാൻ പോവാണ്, ചുട്ടെടുക്കാൻ പോവാണ്. ചുടാൻ പോവാണ്. നമ്മളിപ്പോൾ കാണാൻ പോകുന്ന ഇതിൻ്റെ അവസാന റൗണ്ടാണ്. അത് നമ്മൾ ചിക്കൻ ചുട്ടെടുക്കാൻ പോകുന്ന ഇതാണ് നമ്മൾ ഇവിടെ കാണുന്നത്. ചിക്കൻ ഏകദേശം ഒരു 1.5 മണിക്കൂറോളം കുക്കാവേണ്ട കാര്യമുണ്ട്. എന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ അത്രയും ഇത് നമ്മൾ സ്റ്റഫ് ചെയ്തിട്ടും കവർ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ അത്രയും ടൈം നമുക്ക് എടുക്കും. ചിക്കൻ നല്ലോണം തീയാണ് നമുക്ക് വേണ്ടത്. ഇനി അടുത്ത് തീ നല്ലോണം എടുത്ത് കത്തിക്കുന്നുണ്ട്. നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റ് നമ്മളെ മഡ് ചിക്കൻ റെഡി ആയിരിക്കുകയാണ്. നമ്മൾ അത് എടുക്കാൻ പോവുകയാണ്. ഈ 1.5 മണിക്കൂർ ഈ ടൈമിനുള്ളിൽ മഡ് ചിക്കൻ റെഡിയാണ്. കനൽ കട്ട് ചെയ്താലും കുഴപ്പമില്ലല്ലോ. അങ്ങനത്തെ നോക്കണം ചേട്ടാ. ഇതാ നമ്മളെ മഡ് ചിക്കൻ റെഡിയാണ്. നമ്മളിത് പൊട്ടിക്കാൻ പോവാണ്. ഈ മണ്ണ് വൃത്തി കഴിയും പൊട്ടിക്കാണ്. നല്ലൊക്കെ കാണുന്നുണ്ട്. ഭയങ്കര ചൂടാണ്, നമുക്ക് ശ്രദ്ധിച്ചുകൊണ്ട് മാറ്റാം. അപ്പോൾ ഇത് നമ്മൾ കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ചിക്കൻ എടുക്കുകയാണ്. നല്ല ചൂടുണ്ട്, കൊണ്ട് പോവാണ്. ചിക്കൻ മണമുണ്ട് എല്ലാം. നല്ല മഡ് ചിക്കൻ റെഡി ആയിരിക്കുകയാണ്. ഇത് നമ്മൾ നല്ല
ഇലയിലേക്ക് മാറ്റാൻ പോവാണ്. ചിക്കൻ ഇതിലേക്ക് മാറ്റി. കൈ പിടിച്ചിട്ട് ഇത്തറ ചേട്ടാ, കോയിനിങ്ങനെ ഇത്തറ കാല് പൊട്ടി. നല്ലോണം വെന്തിട്ടുണ്ട് ചിക്കൻ. സൂപ്പർ. ഉപ്പ് വെള്ളം അറിയാലോ.